സാക്ഷി ഈ കുരുന്നു ജീവനുമുന്നിൽ. അപ്പോൾ എല്ലാ നമസ്കാരം. നമസ്കാരം. പാട്ടപ്പാറ എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എവിടെ സ്ഥലം ഇത് കറക്റ്റ് ഒന്ന് പറയോ? ഇത് കൂറ്റനാട്. കൂറ്റനാട് പാലക്കാട് ജില്ലയിൽ. പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് പറഞ്ഞ. അപ്പോൾ കവിത എഴുതാൻ തുടങ്ങിയപ്പോൾ കവിത ഞാൻ പഠിക്കുന്ന കാലത്തെ കവിത എഴുതിയിരുന്നു. ഒരു മൂന്നാം ക്ലാസ്സിൽ നിന്നാണ് ആദ്യമായിട്ട് നാല് വരി കവിതയ്ക്ക് ഫസ്റ്റ് വാങ്ങണത്. അത് നാല് വരി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല, മൂന്ന് വരിയിൽ തന്നെ ടീച്ചർ അങ്ങനെ പറഞ്ഞു. പിന്നെ അതിനുശേഷം ടീച്ചർമാരാണ് എഴുതുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞത്. പിന്നെ ഹൈസ്കൂൾ കാലത്തൊക്കെ ഒരുപാട് കവിതാ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു. അതിന് പുറമെ കേരളോത്സവത്തിലൊക്കെ പങ്കെടുത്തു, ഫസ്റ്റ് ഒക്കെ വാങ്ങി. കവിതാ രചനയിൽ ഒരുപാട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്. ഇല്ല, അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഇവിടെ കുട്ടനാട് വന്നതിന് ശേഷം ഒരു ദിവസം സന്ധ്യക്ക് ഞാൻ എന്തോ ചിന്തിച്ചിരിക്കുന്നു. അപ്പോ പവിയേട്ടൻ കയറി വരികയാണ്. ഞാൻ വന്നത് അറിഞ്ഞിട്ടറിഞ്ഞില്ല. അപ്പൊ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്താ പെണ്ണെ സന്ധ്യക്ക് ചിന്തിച്ചിരിക്കണാണ്. അപ്പൊ ഞാൻ കുറച്ച് അങ്ങനെ പോയി ഞാൻ എഴുതിയിട്ട വരികളാണ്. എന്തേ സന്ധ്യ സമയത്തു നീ മുഖമായി ചിന്തിച്ചിരിപ്പോ, ഇന്നലെയുടെ ഓർമ്മയിലെ നെടുവീർപ്പിനാൽ ഇന്നത്തെ നൊമ്പരം വായിച്ചതോ എന്നുള്ള ഒരു കവിത. ശൂന്യത എന്ന കവിതയ്ക്ക് പേരിട്ടു. ആ കവിതയാണ് മാതൃഭൂമി പത്രത്തില് നാല് വരിയോട് കൂടിയിട്ട് എന്റെ ഫോട്ടോ സഹിതം പ്രിയങ്കയുടെ തട്ടുകടയിൽ കവിതയുടെ നറുമണം പറഞ്ഞിട്ട് വന്നത്. എന്നെ കുറിച്ചിട്ടൊരു വാർത്ത ആയിട്ട് അങ്ങനെ വന്നത്. അതിനുശേഷമാണ് കൂറ്റനാട് ഞാൻ ഇങ്ങനെ എഴുതും എന്ന് അറിയാൻ തുടങ്ങിയത്. സാക്ഷി ഈ കുരുന്നു ജീവനു മുന്നിൽ ആദ്യം പിറന്നൊരുണ്ണിക്കു മുൻപിൽ നിറമിഴിയുമായി നിൽപ്പു ഈ ദുഃഖപുത്രി. വീട്ടില് ഇവിടെപ്പോ ഞങ്ങള് നാലു പേര്, ഭർത്താവ്, രണ്ട് മക്കള്. മൂത്താള് അതുൽ കൃഷ്ണ ഒൻപതാം ക്ലാസ് പഠിക്കുകയാണ്. രണ്ടാമത്തെ ആള് ശ്രീലക്ഷ്മി ആറില് പഠിക്കണം. ഹസ്ബൻഡിന് ഡ്രൈവറായിരുന്നു, അപ്പോ ചായക്കട നടത്തുകയാണ്. അതാണ് ചായക്കടയിൽ. സഹായിക്കാൻ പോകണ്ടാവല്ലേ? ആ പോയിരുന്നു ആദ്യമൊക്കെ, ഇപ്പോ ആളൊറ്റയ്ക്ക് തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. ഇത് ഈ കവിതയുടെ രംഗത്തേക്ക് വരുന്നതിന് മുന്നേ പറയേണ്ട ഒരു കാര്യം, ഞാനിങ്ങനെ എഴുതിയ കവിതകള് ഞാൻ ഇത് ഈ പത്രത്തിൽ ഇത് വന്നതിന് ശേഷം ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയെ കുറിച്ചിട്ടൊരു കവിത എഴുതി. അത് ഉണ്ണിക്കുട്ടേട്ടൻ എന്ന് പറയും. അദ്ദേഹം പട്ടാമ്പിള്ള ആളാണ്. ഇന്ന് വീട്ടിൽ വന്ന് കണ്ടു, അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥയാണ് എന്നോട് പറഞ്ഞത്. അപ്പോ ആ മോനെ കുറിച്ചിട്ടാണ് ഞാനൊരു കവിത എഴുതിയത്. അത് ആ കവിത ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അത് നല്ലൊരു ചർച്ചയായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലി ഫ്രണ്ടും കൂടിയാണ് നൌഷാദ് എന്ന് പറയും. അവൻ ഗൾഫിൽ നിന്ന് ആ കവിത വായിക്കാനിടയാവുകയും അങ്ങനെ ഗൾഫ് റേഡിയേഷ്യയിലേക്ക് എൻ്റെ ഒരു അഞ്ചാറ് കവിതകൾ വായിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് ഗൾഫ് റേഡിയേഷ്യയിൽ നിന്ന് രമേശ് സാറാണ് ആ കവിത തെരഞ്ഞെടുത്ത് എന്നെ വിളിക്കുകയും വിളിച്ച് സംസാരിച്ചപ്പോൾ അതെല്ലാം റെക്കോർഡ് ചെയ്ത് അങ്ങനെ എന്താ പറയുക ഇന്റർവ്യൂ ആയിട്ട് ഒന്ന് പുറത്തു വരും എന്ന് പറഞ്ഞത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. അങ്ങനെ അത് എന്താ പറയുക ആ സമയം തന്നെ അത് ഇന്റർവ്യൂ ആയിട്ട് പുറത്തു വന്നു. ഒരുപാട് പേര്, പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേര് വിളിച്ചിട്ട് അന്നത്തെ ദിവസം ഫുള്ളും എല്ലാവരുടെയും അഭിനന്ദനങ്ങളായിരുന്നു. അങ്ങനെ ആ ഒരു വോയിസ് റെക്കോർഡാണ് ഇന്നിപ്പോ ഞാൻ കവയിത്രി പ്രിയങ്ക പവിത്രൻ എന്നുള്ളതിലേക്ക് എത്തിപ്പെടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കളിയും ചിരിയുമായി കഴിയും ഈ ലോകം, നിനക്കായി തീർത്തൊരു വിദ്യാലയം, അമ്മയ്ക്കു തുല്യമായി സ്നേഹം വിടർത്തുന്ന ഒരായമ്മയും കൂട്ടിനായുണ്ട്. തനിച്ചല്ല കുഞ്ഞേ നീ, നിനക്ക് തുല്യരായി ഒത്തിരി പേരുണ്ട് ഈ കൂടാരത്തിൽ. ഏകദേശം കവിതകൾ ഇപ്പോ 10-150 കവിതകൾ കയ്യിലുണ്ട്. അതിലിപ്പോ തിരഞ്ഞെടുത്ത കുറച്ച് കവിതകള് അക്ഷരജാലകം
അതിന് ഈ ഒരു വോയിസ് റെക്കോർഡിന് ശേഷം അക്ഷരജാലകത്തിലെ ചെയർമാൻ ഇവിടെ വരികയും ഹുസൈൻ തട്ടത്താഴത്ത് എന്ന് പറയും അദ്ദേഹം വന്നിട്ട് അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം പുസ്തകം ഇറക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് അക്ഷരജാലകം ഏറ്റെടുക്കുകയും ആ പുസ്തകം വിടരുക നീ എൻ്റെ പോയി എന്നുള്ള ഒരു കവിതാ സമാഹാരം അക്ഷരജാലകം പുറത്തിറക്കി. അത് പെട്ടെന്ന് തന്നെ 500 കോപ്പികളായിരുന്നു എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തതിനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു എന്താ പറയാ, കുറച്ചുനേരം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആ പുസ്തകത്തിന് തന്നെ കേരള സാഹിതി അവാർഡ് കിട്ടി, അതുപോലെ മണപ്പുറം ദൃശ്യകലാവേദിയുടെ ഒരു പുരസ്കാരം കിട്ടി. പിന്നെ ആകാശവാണി തൃശൂർ നിലയത്തിൽ ഇന്റർവ്യൂ ആയിട്ട് അവര് ഇതായി. അതുപോലെ തന്നെ തിരൂർ FM-ന്റെ വക ഓണത്തിന് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ സജീവമായിട്ട് കലാരംഗത്തേക്ക്. ഒത്തിരി ആശ്വാസമായ പോലെ അക്ഷരം വ്യക്തമല്ലെങ്കിലും കുഞ്ഞെ നിൻ വാക്കുകൾ അമ്മയ്ക്കു. ഭാവി കാര്യങ്ങളൊക്കെ എന്താണ്? ഏറ്റവും നല്ലൊരു എഴുത്തുകാരി ആവണം തന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതിൽ കവിത മാത്രം എഴുതുള്ളൂ, അത് വേറെ അല്ല. ഇപ്പോ എന്താണ്, എല്ലാവരുടെയും നിർബന്ധം കൊണ്ട് കഥയിലേക്കും ചെറിയ ചെറിയ കഥകളൊക്കെ ആയിട്ട്. ഇപ്പോ ഞാൻ നന്മയിലൊരംഗാണ്. അപ്പൊ നന്മയിലേക്ക് കടന്നതിന് ശേഷം ഒരുപാട് നമ്മുടെ കലാകാരന്മാരുടെ ദേശീയ സംഘടനയാണ് നന്മയിൽ. പാലക്കാട് ജില്ലാ സെക്രട്ടറി അച്യുതൻ രംഗസൂര്യ പറയും, അദ്ദേഹമാണ് ഇപ്പൊ നന്മയിലേക്കിനെ കൈപിടിച്ച് കൊടുന്നത്. അതിനുശേഷം ഒരുപാട് പ്രോഗ്രാമുകൾ അതിന്റെ പേരിലൊക്കെ പങ്കെടുക്കാനൊക്കെ പറ്റി. അപ്പോ അതിലൊരുപാട് പേരിന്റെ എഴുത്തുകാർ, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോ ഈ ഹുസൈൻ തട്ടത്താഴത്ത്, അച്ചേട്ടൻ, അതുപോലെ തന്നെ എന്താ പറയാ ഹരിയേട്ടൻ, ഹരി കെ പുരയ്ക്കൽ എന്നൊക്കെ പറയും. അദ്ദേഹമൊക്കെയാണ് നിർബന്ധിക്കാറ് കഥയിലേക്ക് കടക്ക്, കഥ എഴുതണം, ഇത് മാത്രം പോരാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കൂടുതലും കവിതയോടാണ് എനിക്ക് ഇഷ്ടം. ഇപ്പൊ എന്റെ മനസ്സിലൊരാഗ്രഹം, ഞാൻ എഴുതിയ ഒരു കവിത എപ്പോഴെങ്കിലും ഒരു സിനിമാ ഗാനായിട്ട് കേൾക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോ പവിയേട്ടന്റെയും അതേപോലെ ഏറ്റവും ഞാന് നന്നായി വായിക്കണം. വായനയൊക്കെ കുറവാണ്, വായനയൊന്നുമില്ല. പിന്നെ അത്ര വലിയ അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ കവിത എന്താണെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ ഒരു ഉദ്ദേശത്തിലെ ജീവിതമാണ് കവിത. അതിനനുസരിച്ച് ഞാൻ കവിതകൾ എഴുതിയിട്ടുള്ളൂ. അപ്പൊ അതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇപ്പൊ പവിയേട്ടനും അതുപോലെ തന്നെ നൗഷാദിന്റെ എന്ത് കാര്യങ്ങളും ഞാൻ അവനായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ അത്രയും വേണ്ടപ്പെട്ട സുഹൃത്താണ്. പിന്നെ ആനിയമാരൊക്കെ പറയും പുസ്തകം വായിക്കുക നന്നായി. അതേപോലെ തന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എനിക്ക് ഇപ്പൊ ഈ കൂറ്റനാട് തന്നെ ഒരു കവിയത്രി എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പ്രിയങ്ക പവിത്രൻ ഒരു കവിയത്രി എന്ന് പറഞ്ഞ അനൗൺസ്മെന്റ് കേൾക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. അത് ഇപ്പൊ എന്റെ പേരിനോട് കൂടിയിട്ട് തന്നെ യുവ കവിയത്രി അല്ലെങ്കിൽ കവിയത്രി പ്രിയങ്ക പവിത്രൻ, അത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. പഠിച്ചില്ല, എവിടെ എത്തിയില്ല എന്നുള്ളൊരു വേദന ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. നന്നായി കുഴപ്പമില്ലാതെ പഠിച്ചിരുന്ന ഒരാളാണ്, പിന്നെ സാഹചര്യം കൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോ ഒരു വിഷമമായിരുന്നു, കൂട്ടുകാരൊക്കെ നല്ലതിലായി. ഞാൻ ഇപ്പൊ എനിക്ക് ആ സങ്കടമില്ല. കാരണം പവിയേട്ടൻ തന്നെ പറയാറുണ്ട്, എത്ര നിന്റെ ഉയർന്ന കൂട്ടുകാരുണ്ടെങ്കിലും പഠിച്ച് ജോലിയിലെ കൂട്ടുകാരുണ്ടെങ്കിലും ഒന്നരാടും പത്രത്തിലൊക്കെ പ്രിയങ്ക പവിത്രൻ എന്ന് വരുന്നത് നല്ലേ. അപ്പൊ അതൊരു സന്തോഷമല്ലേ എന്ന് പറയാറുണ്ട്. ഇപ്പൊ ആ വിഷമമൊന്നുമില്ല. റേഡിയോ ഏഷ്യയുടെ ഒരൊറ്റ ഇന്റർവ്യൂ തന്നെ ഞാൻ കേരളത്തിലെ നമ്മളെല്ലാ ജില്ലകളുടെയും കവികളുടെ ഗ്രൂപ്പിലുണ്ട്. ഞാൻ എല്ലാ അതിലും അവരെന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്തു ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും 10-16 കവികളുടെ ഗ്രൂപ്പിൽ ഞാൻ അംഗമാണ്. കവിതകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, അഭിപ്രായം പറയാറുണ്ട്. അങ്ങനെ അതിലൊക്കെ കവിതകൾ കീറി മുറിച്ചാണല്ലോ പരിശോധിക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ആദ്യം പറയേണ്ടത് സരോജന ശേഷിയാണ്. അവര് പ്രോഗ്രാമിലൊക്കെ വരുമ്പോ പറയാറുണ്ട് ഇങ്ങനെ ഒരാളുണ്ട് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ. അപ്പോഴൊക്കെ ഓരോ പ്രോഗ്രാം ഉള്ളപ്പോൾ ഞാൻ പിന്നെ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഒരു ദിവസം പറഞ്ഞത് ശരി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അന്വേഷിച്ച് ഇവിടെ വന്ന് സാറിനോട് ഒരുപാട് സന്തോഷം. നാട്ടിലെ താരങ്ങൾ ഞാൻ കാണാറുണ്ട്. ഇനിയും എന്താ പറയുക, എൻ്റെ ഇന്ത്യൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ഒരുപാട് സന്തോഷം അറിയിക്കണം. നന്ദി.